ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റിൻജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തോട്ടത്തിൽ പോകുന്നതാണ്. കുറേ ആയി തോട്ടത്തിൽ പോകാത്തത്. കൊറോണയിലായിട്ട് 2 മാസം കഴിഞ്ഞ് തോട്ടത്തിൽ പോകാത്തത്. ഇന്ന് തോട്ടത്തിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. അവിടുത്തെ വിശേഷങ്ങൾ കാണാം. തോട്ടത്തിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഫാമിൽ ഇപ്പോൾ ആടുകളെല്ലാം കുറഞ്ഞു. ഇപ്പോൾ ആടുകൾ അങ്ങനെ കൊണ്ടുവരാറില്ല. ഇപ്പോൾ മഴക്കാലമല്ലേ. ഇനി മഴയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഡിസംബർ ആകുമ്പോഴേ കൊണ്ടുവരൂ. രാവിലെ തന്നെ പോയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് തന്നെ കൊണ്ടുപോയിരുന്നു. പിന്നെ വഴിയിൽ നിന്ന് മത്സ്യം കണ്ടപ്പോൾ മത്സ്യം വാങ്ങി. അങ്ങനെ അവിടെ പോയപ്പോൾ ലഞ്ച് അവിടെ നിന്നുണ്ടാക്കി. നല്ല മാങ്ങയിട്ട അയലക്കറിയും അയല പൊരിച്ചതും ചോറുമാണ് ഉണ്ടാക്കിയത്. നമ്മൾ അവിടെ പോയപ്പോൾ ഒരു പപ്പായ പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതും മുറിച്ചു. അങ്ങനെ ഭക്ഷണമെല്ലാം അവിടെ നിന്ന് കഴിച്ച് ഞങ്ങൾ വൈകുന്നേരമാണ് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ വീഡിയോ കാണുക. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.